നമസ്കാരം, ഞാൻ ഷോണിമ. ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലേഴ്സ് കൗമുദി ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. പവേർഡ് ബൈ ARMC, പ്രസന്റഡ് ബൈ NCDC. ഖുറേഷിയുടെ സഞ്ചാര വഴിയെ. IS റിക്രൂട്ട്മെന്റ് കേസിൽ പോലീസ് കസ്റ്റഡിയിൽ കഴിയുന്ന ആർഷി ഖുറേഷിക്ക് വിദേശ മതപരിവർത്തന സംഘടനകളുമായി അടുത്ത ബന്ധമെന്ന് പോലീസ്. കൊച്ചിയിൽ നിന്ന് കാണാതായ മെറിൻ ജോലി ചെയ്തിരുന്ന സ്കൂൾ കേന്ദ്രീകരിച്ചും വിശദ പരിശോധന. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്ന് കാണാതായവർ കൊച്ചിയിലെ സ്കൂളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്നതായി വിവരം. മതം മാറുന്നവരെ വിദേശത്തെത്തിക്കാൻ ഖുറേഷിക്ക് പ്രത്യേക സംവിധാനമുണ്ടായിരുന്നതായും അന്വേഷണ സംഘം. അതിനിടെ ദുരൂഹ സാഹചര്യത്തിൽ കാണാതായ തിരുവനന്തപുരം സ്വദേശിനി അപർണ വിജയൻ മഞ്ചേരിയിലെ മതപഠന കേന്ദ്രത്തിൽ. മതപരിവർത്തനത്തിന്റെയും മലപ്പുറം സ്വദേശി ആഷിഖുമായി നടത്തിയ വിവാഹത്തിന്റെയും രേഖകൾ പോലീസ് കണ്ടെടുത്തു. തച്ചങ്കരിക്കും ത്വരിത പരിശോധന. പെട്രോൾ ലഭിക്കാൻ ഹെൽമറ്റ് നിർബന്ധമാക്കിയ ഉത്തരവിൽ നിലപാട് മയപ്പെടുത്തി ട്രാൻസ്പോർട്ട് കമ്മീഷണർ. ഹെൽമറ്റില്ലാതെ പമ്പുകളിലെത്തുന്നവർക്ക് ബോധവൽക്കരണം നൽകും. ഓഗസ്റ്റ് 1 മുതൽ ഇത് സംബന്ധിച്ച് ലഘുലേഖ പുറത്തിറക്കുമെന്നും ടോമിൻ തച്ചങ്കരി. തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് നഗരങ്ങളിലെ പമ്പുകളിൽ പെട്രോൾ അടിക്കാൻ ഹെൽമറ്റ് നിർബന്ധമാക്കി ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഉത്തരവിറക്കിയത് June 30. എന്നാൽ വകുപ്പ് മന്ത്രിയോട് ആലോചിക്കാതെയുള്ള നടപടിയിൽ AK ശശീന്ദ്രൻ തച്ചങ്കരിയിൽ നിന്ന് വിശദീകരണം തേടിയിരുന്നു. അതിനിടെ ഗതാഗത വകുപ്പിലെ ക്രമക്കേടുകൾ. ടോമിൻ തച്ചങ്കരിക്കെതിരെ വിജിലൻസ് ത്വരിത പരിശോധന. മലിനീകരണ നിയന്ത്രണത്തിൽ ഇളവ് നൽകിയതുൾപ്പെടെയുള്ള വിഷയങ്ങളിലും അന്വേഷണം. വിജിലൻസ് ഡയറക്ടർ ജേക്കബ് തോമസിന്റെ നടപടി മോട്ടോർ വാഹന വകുപ്പിനെതിരെയുള്ള ആരോപണങ്ങളെ തുടർന്ന്. ആശങ്ക അകലാതെ. കുളച്ചലിനെ തല്ലാതെ വിഴിഞ്ഞത്തിന് പ്രത്യേക പരിഗണന നൽകി പ്രധാനമന്ത്രി. വിഴിഞ്ഞവും കുളച്ചലും വികസനത്തിന് അനിവാര്യം. കുളച്ചൽ തുറമുഖ പദ്ധതി ഒരിക്കലും കേരളത്തെ ബാധിക്കില്ല. ആദ്യം തുടങ്ങിയത് വിഴിഞ്ഞം പദ്ധതി ആയതിനാൽ പ്രഥമ പരിഗണന നൽകുമെന്നും പിണറായി വിജയനുമായുള്ള കൂടിക്കാഴ്ചയിൽ മോദിയുടെ ഉറപ്പ്. കുളച്ചൽ തുറമുഖത്തിന് കേരളം എതിരല്ലെന്ന് പിണറായി. എന്നാൽ ഒരേ സമയം അടുത്തടുത്ത് 2 തുറമുഖങ്ങൾ വരുന്നതിൽ സംസ്ഥാനത്തിന് ആശങ്കയുണ്ട്. തുറമുഖങ്ങൾ തമ്മിലുള്ള അകലം സംബന്ധിച്ച് മാനദണ്ഡം വേണം. വിഴിഞ്ഞത്തിന് മുൻഗണന നൽകണമെന്നും മുഖ്യമന്ത്രി. പ്രതിഷേധമുയർത്തി ഹിലരി. അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വാക്പോര് രൂക്ഷമാക്കി സ്ഥാനാർത്ഥികൾ. ഡൊണാൾഡ് ട്രംപിന്റെ പ്രസംഗങ്ങളിൽ കടുത്ത അതൃപ്തി അറിയിച്ച് ഹിലരി ക്ലിന്റൺ. ലോകത്തിനു മുന്നിൽ അമേരിക്കയുടെ ഇരുണ്ട ചിത്രം നൽകുന്ന ട്രംപ് രാജ്യത്ത് വർഗീയ വിഭജനത്തിന് ശ്രമിക്കുന്നുവെന്ന് കുറ്റപ്പെടുത്തൽ. ഒരു മതവിഭാഗത്തെയും നിരോധിക്കുന്നത് അനുകൂലിക്കാനാവില്ല. ജനങ്ങൾക്കിടയിൽ മതിലുകൾ തീർക്കാനല്ല, പകരം സമ്പദ്ഘടന പടുത്തുയർത്താനാണ് നേതാക്കൾ ശ്രമിക്കേണ്ടതെന്നും ഹിലരി. ട്രംപിനെതിരായ പ്രസ്താവന ഫിലാഡൽഫിയയിൽ നടന്ന ഡെമോക്രാറ്റിക് പാർട്ടി കൺവെൻഷനിൽ. ഇനി ഇന്നത്തെ സ്വർണ്ണ വെള്ളി നിരക്കുകൾ. ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട് സ്വർണ്ണ വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ഇന്ത്യ, UAE, ഒമാൻ, ബഹ്റൈൻ. സ്വർണ്ണ ഗ്രാമിന് 2,870 രൂപ, പവൻ 22,960 രൂപ, വെള്ളി ഗ്രാമിന് 50 രൂപ. ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട് സ്വർണ്ണ വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ഇന്ത്യ, UAE, ഒമാൻ, ബഹ്റൈൻ. ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലേഴ്സ് കൗമുദി ഹെഡ്ലൈൻസ് പവേർഡ് ബൈ ARMC, പ്രസന്റഡ് ബൈ NCDC സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി 5:30 ശ്രീക്കുട്ടി ചേരും. നമസ്കാരം.